ഹലോ ഗൈസ്, ആദ്യമേ തന്നെ മസാല ദോശയിൽ നിന്നും സാമ്പാർ വടയിൽ നിന്നും തുടങ്ങാം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വേടന്തങ്ങൾ എന്ന് പറയുന്ന ഒരു ബേർഡ് സാങ്ച്വറി കാണാനായിട്ടാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുവാണ്. ഇവിടുന്ന് പെട്രോളും അടിച്ചിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ കാലാവസ്ഥയൊക്കെ കണ്ടോ, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, വെയിലൊന്നുമില്ല, ഒരു നേരിയ തണുപ്പുള്ളൊരു കാറ്റുണ്ട്. ട്രാഫിക്കൊക്കെ ഇത്രയും രാവിലെ ആയതുകൊണ്ടായിരിക്കാം കുറവാണ്. ഇനി പോകെ പോകെ ട്രാഫിക്ക് കൂടി വരത്തേ ഉള്ളൂ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. Take the next right onto Padalam GST Road, Vedanthangal Road. ഇനി ഒരു 10-11 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വന്ന് തുടങ്ങി. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് കൂടുതലായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. മഴയുണ്ടെങ്കിലും ചൂടിന് കുറവൊന്നുമില്ല. ഇവിടെ 30 ഡിഗ്രിയോളം ചൂടുണ്ടായിരുന്നു. എനിക്ക് ചെന്നൈയിൽ നിന്ന് ഒരു 1-1.5 മണിക്കൂറാണ് ഇവിടെ എത്താനുള്ളൊരു ടൈം എടുത്തത്. റോഡൊക്കെ കണ്ടോ, വിജനമായിട്ട് ഒരു ട്രാഫിക്കും ഇല്ലാതെ കിടക്കുന്നത്. ഇതൊരു റോഡിലൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ട് ഇരിക്കുവാണ്. ഇവിടെ നമുക്ക് ആ ഒരു സൈൻ ബോർഡ് കാണാം, വേടന്തങ്ങൾ ബേർഡ് സാങ്ച്വറി എന്ന്. ഇനി 1 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ നമ്മൾ സാങ്ച്വറി എത്താനായിട്ട്. In 600 meters, you will arrive at your destination. അങ്ങനെ നമ്മൾ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തി. ഇവിടെ ഒരു നമ്മൾ എൻട്രി ഫീസ് അടച്ചൊരു സ്ലിപ്പ് വാങ്ങിക്കണം. പിന്നെ ബൈനോക്കുലർ നമുക്ക് കിട്ടും, അത് വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. അതാകുമ്പോൾ ദൂരെയുള്ള പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ സഹായകമാകും. നമ്മൾ നേരത്തെ ഒരിക്കൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ ബൈനോക്കുലർ യൂസ് ചെയ്തിരുന്നു. ഇത്തവണ നമ്മൾ ബൈനോക്കുലർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ടോട്ടൽ നമുക്ക് 70 രൂപയായി. 2 പേർക്ക് ആയിട്ട് 20 രൂപയും ക്യാമറയ്ക്ക് 50 രൂപയുമായിട്ട്. ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജ് അവർ എടുത്തിട്ടുള്ളൂ. നമുക്ക് മൊബൈൽ ഫോൺ കയ്യിൽ യൂസ് ചെയ്യാം. 2 പേരും 3 പേരും എത്ര പേരെ ഉണ്ടെങ്കിലും നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാം. പക്ഷേ ഒന്നിൻ്റെയെങ്കിലും ചാർജ് അടയ്ക്കണമെന്നാണ് പറഞ്ഞിരുന്നത് കൗണ്ടറിൽ നിന്ന്. ഈ 2 പട്ടികളുണ്ടല്ലോ, ഞാൻ ആ സാങ്ച്വറിയിൽ നിന്ന് ഫുൾ ടൈമും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തിരിച്ച് പോകുന്നിടം വരെയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വേടന്തങ്ങൾ സാങ്ച്വറി എന്ന് പറയുന്നത് 74 ഏക്കറിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട ഒരു സാങ്ച്വറിയാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലാണ് ഈ സാങ്ച്വറി ഉള്ളത്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് ഒരു 75 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. ഈ കാണുന്നത് ഫോറസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥയാണ്. അപ്പം മാഡം പറഞ്ഞത് ഇപ്പോൾ ബേർഡ്സൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ, ഡിസംബർ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കൂടുതൽ പക്ഷികൾ ഉണ്ടാകുമെന്നാണ്. ഞാൻ നേരത്തെ വന്നു എന്ന് പറഞ്ഞിരുന്നില്ലായിരുന്നോ, അപ്പോഴും ഇതിൽ നിന്നും ഒത്തിരി പക്ഷികളെ കാണാൻ പറ്റിയിരുന്നു. ഇത്തവണ കുറച്ച് കുറവാണ്, എന്നാലും അത്യാവശ്യം ഉണ്ടായിരുന്നു.
നല്ലൊരു കാം പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമുക്ക് ഈ പക്ഷികളുടെ സൗണ്ട് അല്ലാതെ മറ്റൊന്നും ഇങ്ങനെ കേൾക്കാൻ കഴിയില്ല. കണ്ടോ, ഇപ്പോൾ സീസൺ അല്ല എന്നുണ്ടെങ്കിൽ തിരക്കും കുറവായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ അവധിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിരക്കുണ്ടാവും. എന്നാൽ പോലും നല്ലൊരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും ഇവിടെ. പിന്നെ നല്ല ഒരു പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു കാലാവസ്ഥ, എന്താ പറയുക, കാലാവസ്ഥ എന്നല്ല, പരിസരമൊക്കെ നല്ല വൃത്തിക്കാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതും വായുമലിനീകരണമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് വെള്ളം ഇടയ്ക്ക് കുടിക്കാനും ഉള്ള സൗകര്യം ഒക്കെ ഉണ്ട്. ഇതുപോലെ ഓരോ പക്ഷിയുടെ ഇങ്ങനെ ബീക്കിലൊക്കെ പൈപ്പ് വെച്ചിട്ടൊക്കെയുള്ളൊരു ഫാഷനിലാണ് ഇവിടുത്തെ പൈപ്പെല്ലാം ഉള്ളത്. ഈ വേടന്തങ്ങളെന്ന് പറയുന്നത് തമിഴ് ഭാഷയിലെ ഒരു വേർഡാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഹാംലെറ്റ് ഓഫ് ഹണ്ടർ എന്നാണ്. അതായത് ഒരു കാലത്ത് ഇവിടെയുള്ള ജന്മിമാരെല്ലാം വേട്ടയ്ക്കിറങ്ങുന്ന ഒരു ഫേവററ്റ് സ്ഥലമായിരുന്നു അവരുടെ. ഒരു 18ാം നൂറ്റാണ്ടിലൊക്കെ ആയിട്ടാണ്. അതുകൊണ്ടാണ് അവരുടെ ഈ ഒരു സ്ഥലത്തിനെ ഹാംലെറ്റ് ഓഫ് ഹണ്ടർ എന്ന് പറയുന്നത്. വേട്ടക്കാരുടെ ഒരു സ്ഥലമായിരുന്നു. ഈ ഒരു ലേക്കിൻ്റെ പരിസരത്തായിട്ട് ഒത്തിരി ദേശാടന പക്ഷികൾ ഇങ്ങനെ പറന്ന് വന്ന് അവരിവിടെ കൂട് കൂട്ടുകയും ഇവിടെ ഇങ്ങനെ താമസിക്കുകയും പിന്നെ അവർ ആ ലേക്കിൽ നിന്നുള്ള മീനും ഒക്കെ ഭക്ഷിച്ച് ഇങ്ങനെ ഇവിടെ തന്നെ ജീവിക്കുന്നത് പണ്ട് കാലത്ത് ബ്രിട്ടീഷ് ആൾക്കാരാണ് ഇതിനൊരു സാങ്ച്വറി ആക്കി മാറ്റാം, അങ്ങനെ ഇതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആക്കി മാറ്റാം എന്നിങ്ങനെ. ഇതൊക്കെ നടക്കുന്നത് 1798 കാലത്തിലാണ്. അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് ഇതിനെ ഇങ്ങനെ ഒരു സാങ്ച്വറി പോലെയൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ വരാനുള്ളൊരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ഒരു മാർച്ച് വരെയൊക്കെ വരാം. അപ്പോഴത്തേക്കും ഈ ദേശാടന പക്ഷികൾ ഒത്തിരി ഇങ്ങനെ വന്നും പോയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങ് ദൂരെ ആ ഒരു ഭാഗത്തായിട്ട് ഒത്തിരി പക്ഷികളെ നമുക്ക് കാണാനിടയായിട്ടുണ്ട്. അങ്ങനെ നീണ്ടു നിവർന്ന് ഒത്തിരി പക്ഷികളിങ്ങനെ അവിടുത്തെ മരക്കൊമ്പുകളിലും എല്ലാം ഇരിക്കുന്നുണ്ട്. കുറേ പറന്ന് നടക്കുന്നുണ്ട്, കുറേ നമ്മൾ വെള്ളത്തിൽ മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ പല പല ആക്ടിവിറ്റീസിൽ ഈ പക്ഷികളെ മുഴുകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരു ബേർഡ് വാച്ചിങ് ടവറുണ്ട്. ഇതാണ് ആ ടവർ. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഈ ടവറിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് ബൈനോക്കുലറൊക്കെ വെച്ച് നമ്മൾ ഈ ബേർഡ്സിനെല്ലാം അടുത്ത് കണ്ടിരുന്നു. പല വെറൈറ്റി പക്ഷികളുണ്ടല്ലോ. അപ്പോൾ ഒരു ഗൈഡും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്തും തന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇനി പക്ഷികൾ കുറവായിട്ടാണ് മഴയായിട്ടാണോ എന്നറിയത്തില്ല, ഈ ടവർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ ഒരു പക്ഷി ഒരു ജാങ്കോ പക്ഷിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു സ്ലോ മോഷനിൽ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാണാം. പിന്നെ മീനിനെയൊക്കെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് അപ്പം തന്നെ ചാടിയൊക്കെ പിടിക്കും. എനിക്ക് തോന്നുന്നു ഈ പക്ഷിയുടെ പേര് പെലിക്കാൻ എന്നാണ്. ഗ്രേ പെലിക്കാൻ അല്ലെങ്കിൽ സ്പോട്ടഡ് പെലിക്കാൻ, അങ്ങനെ ആ ഒരു വിഭാഗത്തിൽ വരുന്നൊരു ഇനം പക്ഷിയാണിത്. പിന്നെ ഇവിടുത്തെ ഈ ലോക്കൽ ആൾക്കാർക്കും ഈ പക്ഷിയൊക്കെ ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തണം എന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അവർക്ക് മനസ്സിലായി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പക്ഷികൾ ഒരുമിച്ച് വരുമ്പോൾ ഈ പക്ഷികളൊക്കെ കാഷ്ടം ഈ വെള്ളത്തിൽ വീണ് അല്ലെങ്കിൽ പരിസരത്തൊക്കെ വീണിട്ട് അത് വളരെയധികം ഈ കൃഷിക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് ഇവിടുത്തെ സാധാ അന്തേവാസികൾക്ക് മനസ്സിലായി. അപ്പോൾ നല്ല വിളവെടുപ്പ് ഒക്കെ അവർക്ക് കിട്ടി തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പക്ഷികളുടെ ഒരു സഹായം കൊണ്ടാണ് എന്ന്. അങ്ങനെ അവരും ഈ സ്ഥലം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നുണ്ട്.
കണ്ടോ ഇങ്ങനെ ഒത്തിരി പക്ഷികൾ ഇങ്ങനെ പറന്ന് നടക്കും. വളരെ സൈസുള്ള പക്ഷികളാണ്. നമ്മുടെ ഈ ജുറാസിക് പാർക്കിലെ പറക്കുന്ന ഡൈനോസറിനെയൊക്കെ പോലെ നമുക്ക് തോന്നാം. പക്ഷെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ടൊന്നും ഈ പക്ഷികൾ വരുന്നില്ല. ആ മരങ്ങളും വെള്ളവും ആ ചില്ലകളിലും അങ്ങനെ പറന്ന് നടക്കുവാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പക്ഷി ഇവിടെ ഒരു കല്ലിൻ്റെ മേലെ റെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇനിയിപ്പോൾ നമുക്കൊരു പക്ഷി ഇങ്ങനെ മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം. അത് എങ്ങനെയോ അപ്രതീക്ഷിതമായി ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അത് മീൻ കഴിക്കുന്നതും പിടിക്കുന്നതും അതുകൊണ്ട് വെള്ളത്തിലേക്ക് പോകുന്നതും എല്ലാം. ഈ പൂക്കൾ അവിടെ ഒത്തിരി പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഇത് നമ്മുടെ ബേർഡ് വാച്ചിങ് ടവറാണ്. പിന്നെ പല പല ഷേപ്പിലുള്ള പൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു വാഷ്റൂമുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആയിട്ട്. ഈ കാണുന്നത് നമ്മുടെ പക്ഷികളുടെ എതിർവശത്തുള്ള ഒരു സ്ഥലമാണ്, അതായത് വയൽ പോലെ. ആ കെട്ടിടം ഒരു നീല പെയിൻ്റ് അടിച്ച പക്ഷിയുടെ, അതാണ് നമ്മുടെ ബാത്റൂം. ഇനി നമുക്ക് കുറച്ച് ഈ വഴിയോരത്ത് നടക്കാം. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ വന്ന സമയം മുതൽ എൻ്റെ കൂടെ ഈ പട്ടി ഉണ്ടായിരുന്നു ഫുൾ ടൈം.
അങ്ങനെ ഒരു പണിയില്ലാതെ ഇതുപോലെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ഞാൻ മരത്തിലൊരു പച്ച തത്തയെ കണ്ടത്. ഇടയ്ക്ക് ഇതുപോലെ കുറേ കസേരയോ അല്ല ബെഞ്ച് മോഡലോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാം, പ്രകൃതി ആസ്വദിക്കാം, ഫുഡ് വേണമെങ്കിൽ കൊണ്ടുപോയി കഴിക്കാം. പക്ഷേ പ്ലാസ്റ്റിക്കോ അതൊന്നും അവിടെ ഇടാതിരുന്നാൽ നമുക്ക് വൃത്തിയായിട്ട് പരിസരമൊക്കെ കിടക്കും. അങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഈ വീഡിയോയുടെ താഴെ ആ തടി കഷ്ണത്തിൻ്റെ അടുത്ത് ഒരു മരം കൊത്തി നിൽക്കുന്ന കണ്ട്. അങ്ങനെ പിന്നെ വേറൊരു കിളിയും. അങ്ങനെ ആ മരം കൊത്തിയെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. എനിക്ക് തോന്നുന്നുണ്ട് മരം കൊത്തി ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടിയത്. അങ്ങനെ വീണ്ടും നമ്മൾ ഈ പട്ടിയിൽ വന്ന് എത്തിയിരിക്കുന്നു. പിന്നെ ഇതെൻ്റെ വേറൊരു ഫോട്ടോഗ്രാഫിയാണ്, വീഡിയോഗ്രാഫി. എന്തായിരുന്നാലും അങ്ങനെ പിന്നെ ഇതുപോലെ അവിടെയുള്ള പക്ഷികളുടെയൊക്കെ പറ്റി ഒരു ലഘു രേഖ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആവുകയാണ്, ഇറങ്ങാൻ സമയമായി. ഞാനപ്പോൾ ഫുഡ് പൊതിഞ്ഞുകൊണ്ട് വന്നിരുന്നു ഉച്ചത്തേക്ക് ലഞ്ച് കഴിക്കാനായിട്ട്. അങ്ങനെ അത് ഞങ്ങൾ വണ്ടിയിലിരുന്ന് കഴിച്ചു. ചോറ്, തൈര്, കടല, മത്തി ഫ്രൈ, പിന്നെ ചിക്കൻ നഗറ്റ്സ്, അച്ചാർ. ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിക്കാൻ ആ കടയിൽ കയറി. ശേഷം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ചെന്നൈയിൽ എത്താറായപ്പോഴത്തേക്ക് ഏകദേശം വൈകുന്നേരമായി. നമ്മുടെ ഒരു ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന ടൈമായി. അങ്ങനെ നമ്മൾ അവിടെ കണ്ട ഒരു കോഫി ഡേയിൽ കയറി. അവിടെ നമ്മൾ ഫ്രീ വൈഫൈ ചാർജിങ് ഫെസിലിറ്റി ഉണ്ടായിരുന്നത് കൊണ്ട് ഫോൺ കുറച്ച് നേരം ചാർജ് ചെയ്യാൻ വെച്ചു. വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം എങ്ങനെയാണ് ചാർജ് ചെയ്യുക എന്നുള്ളത്. ഈ ഫോണ് എൻ്റെതല്ല, എൻ്റെ ഫോണിലാണ് വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ പിന്നെ ഇങ്ങനെ ചാർജ് ചെയ്യുന്നത് നമ്മുടെ ഫോണും കൂടി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം, അങ്ങനെയും കൂടി ഒരു പ്രശ്നമുണ്ട്. വായിൽ കൊള്ളാത്ത 2 തരം കാപ്പിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഒന്ന് ഐസ്ക്രീം ഇട്ടിട്ടുള്ള ഹേസൽനട്ട് ഫ്രാപ്പേ, അതാണിത്. പിന്നെ ഉള്ളത് മാൻഡറിൻ കോൾഡ് ബ്രൂ. ഇത് രണ്ടും കാപ്പി തന്നെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഇറങ്ങുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെയധികം നന്ദി.